പ്രേരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉഷ കുമ്പിടി. പൂക്കളെക്കുറിച്ച് ഞാൻ എഴുതിയ കവിതകളിൽ അടുത്ത കവിത ലില്ലിപ്പൂവിനെ കുറിച്ചാണ്. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ ലൈക്കും കമൻറ്റും വളരെ പ്രധാനപ്പെട്ടതാണ്. എല്ലാവരും എനിക്ക് ലൈക്കും കമൻറ്റും തരണേ. പിന്നെ കവിതയുടെ പേര് നിന്നിലലിയ. ലില്ലിയം എന്ന വർഗത്തിൽ പിറന്നൊരു ലില്ലിയെ കണ്ടുവോ നിങ്ങളാരെങ്കിലും? ലാലസ്യമാർന്നു ചിരിച്ചു നിൽക്കും പൂവാം ലില്ലി ദക്ഷിണാഫ്രിക്കൻ സ്വദേശിയാണ്. നിരാലംബയൻ മൗനം നിന്നെ പൊള്ളിക്കുന്ന നിറഞ്ഞു തുളുമ്പുന്ന ഇടവമഴകളിൽ നീണ്ട തണ്ടിന്റെ അറ്റത്തു വിരിയുന്നു നീളെ ചിരിക്കും മനോഹരിയാൽ. ജൂൺ മുതൽ ആഗസ്റ്റ് മാസം വരെ നിന്റെ ജാലവിദ്യ കണ്ടു കൺകുളിർക്കും. ജനങ്ങളുടെ മനസ്സുകളിൽ ചന്ദന നാളമായി ജ്വലിച്ചു നിൽക്കുന്നൊരൻ ലില്ലിപ്പൂവ്. പുലരിയിൽ നിൻ കരവല്ലരി കൊണ്ടെന്നെ പുണരുന്നു ലോലയായി തഴുകുന്നു മൂർധാവിൽ. പൂവിൻ ലഹരിയിൽ വിലയിച്ചു നിർവൃതി പോകുന്ന വേളയിൽ ഞാൻ നിന്നിലലിയുന്നു. അരയാലിൻ തണൽ പോലെ പടർന്നു പന്തലിച്ച അരുമയാം സ്നേഹത്തണലിലിരുന്നിട്ട് അതിശയ ചെണ്ടുപോലുള്ള നിൻ പാണിയാൽ അല്പനേരം തഴുകി എന്നെ ഉറക്കുമോ? ചെറുവയൽ പ്രാവുകൾ നിൻമിഴിയോരത്ത് ചെറുതായി കുറുകുന്നുവോ എന്ന് സംശയം. ചീളുചീളായി നിന്നിതളുകളോരോന്നും ചെളിവെള്ളപ്പാച്ചിലിൽ ഒഴുകി നീങ്ങുന്നുവോ? കേട്ടു മറന്ന നിൻ വാക്കുകൾക്കു ചുറ്റും കെട്ടഴിച്ചിട്ട ഓർമ്മപ്പെയ്ത്തിൻ മൗനം. കൊതിച്ചിട്ടുമിതളൊന്നു പോലും വിടരാതെ കൊഴിഞ്ഞു വീണാലില്ലിപ്പൂവുകളിപ്പോഴും സുഗന്ധം പരത്തി തേൻ മധുരം ചുരത്തി സുന്ദര ദൃശ്യം പകർത്തി നിൽക്കുന്നുവോ? സന്ധ്യയാകും വരെ ഈ പ്രപഞ്ചത്തിൻ കാഴ്ചകൾ സാഗൂതം വിലയിരുത്താനായി ശ്രമിച്ചുവോ? താരുണ്യ സ്വപ്നങ്ങൾ വിട പറഞ്ഞിട്ടും നീ ദൂരത്തിലെവിടെയോ തുടരുന്ന യാത്ര തൻ വിരാമമടുക്കുന്നു സമയമായി പൂവേ. വിരഹദുഃഖത്തിന്റെ കമ്പളമണിയുവാൻ നിറദീപം കൈകളിലേന്തി നീ ഊഷ്മള നിശ്വാസമുതിർത്തു വരുന്നതും കാതോർത്ത് നിൻ മൃദുഗന്ധത്തിലലിയാൻ ലില്ലിപ്പൂവേ നിൽക്കുന്നുണ്ടെന്നും മറപ്പടി മേലെ ഞാൻ. നിൽക്കുന്നുണ്ടെന്നും മറപ്പടി മേലെ ഞാൻ.